Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫാൻ എങ്ങനെ സ്പീഡ് കൂട്ടാം. ഞാൻ AC എങ്ങനെ 2-3 വർഷമായ AC എങ്ങനെ തണുപ്പ് കൂട്ടാമെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു AC പാവപ്പെട്ട ഞങ്ങൾക്ക് AC ഇല്ല, ഫാനുള്ളൂ, അപ്പോൾ ഫാൻ എങ്ങനെ സ്പീഡ് കൂട്ടാമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ കാരണത്താലാണ് എൻ്റെ വീട്ടിൽ 5 വർഷമായ ഫാനുണ്ട്, തീരെ സ്പീഡില്ല. ആ ഫാൻ സ്പീഡ് കൂട്ടി കാട്ടിത്തരുവാണ്. ഓക്കെ, അപ്പോൾ AC സ്പീഡ് കൂട്ടാൻ അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയിട്ട് AC എങ്ങനെ 2-3 വർഷമായ AC തണുപ്പില്ലാത്ത ACകളുണ്ടെങ്കിൽ എങ്ങനെ തണുപ്പ് കൂട്ടുക എന്നുള്ള വീഡിയോ ഞാൻ താഴെ അതിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എങ്ങനെ ഫാൻ 5 വർഷം 6 വർഷമായ ഫാൻ എങ്ങനെ വളരെയധികം സ്പീഡ് കൂട്ടാമെന്ന് നമുക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഫാന്. ഈ ഫാന് ഏകദേശം ഒരു 5-6 വർഷത്തെ പഴക്കമുണ്ട്. ഇതിപ്പോൾ വളരെ സ്പീഡ് കമ്മിയാണ്, ഞാൻ ഒരുപാട് നോക്കി, വളരെ സ്പീഡ് കമ്മിയാണ്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു 5-6 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഫാൻ ഓൺ ചെയ്തൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം, അതിൻ്റെ സ്പീഡ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ്. ഇത് വളരെ സ്പീഡ് കമ്മിയാണ്, ഡിമ്മർ 5 വെച്ചിട്ട് പോലും വളരെ സ്പീഡ് കമ്മിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇത് മേലെ കയറിയിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ കോണി വെച്ചിട്ടുണ്ട്, കോണി വെച്ച് മുകളിൽ കയറണം. മുകളിൽ കയറുന്നതിന് മുമ്പ് ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിടുന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിലെത്തി. അപ്പോൾ ഇതിൻ്റെ ഈ ടോപ്പ് നമുക്ക് മുകളിലോട്ട് കയറ്റി വെക്കണം. അപ്പോൾ ഇതിന് ചില ടോപ്പിന് മുകളിലൊരു സ്ക്രൂ കാണും, അതൊന്ന് ലൂസാക്കിയിട്ടൊന്ന് മുകളിലോട്ട് പൊക്കി കൊടുത്താൽ മതി. ഇതിന് സ്ക്രൂ ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൈ കൊണ്ട് മാത്രം ഒന്ന് പൊക്കി കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കപ്പാസിറ്റർ കാണുന്നുണ്ട്, ഈ കപ്പാസിറ്റർ ഒന്ന് ചേഞ്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരുവിധം ആളുകൾക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും ഞാനൊന്ന് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ 2 വയർ നമുക്കൊന്ന് പുറത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഫസ്റ്റത്തെ വയറൊന്ന് ലൂസ് ചെയ്യാണ്. ഓക്കെ, അത് ലൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ വയറൊന്നും നമുക്ക് പുറത്തോട്ട് എടുക്കാം. ഓക്കെ, ഒരു വയർ പോകുന്നു, ഇനി പോന്നിട്ടുണ്ട്. ഇനി അടുത്ത വയർ കൂടി അതുപോലെ നമുക്ക് ഒന്ന് പുറത്തെടുക്കാം. ഓക്കെ, ഇത് നമ്മൾ പുറത്തെടുത്തു. അതുപോലെ വയറും തന്നെ പോന്നിട്ടുണ്ട്, 2 വയറും ഇത് പോന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഈ കപ്പാസിറ്റർ ഈ ക്ലിപ്പും ഒന്ന് ഊരിയിടണം. അതൊരു ക്ലിപ്പാണ്, ആ ക്ലിപ്പിൽ നിന്ന് നമുക്കൊന്ന് കപ്പാസിറ്റർ പതുക്കെ ഒന്ന് ഊരിയെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഈ കപ്പാസിറ്റർ നമ്മൾ പുറത്തോട്ട് ഊരിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കപ്പാസിറ്റർ കുറച്ച് പഴയ കപ്പാസിറ്ററാണ്, പൊടിയും ചളിയെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ പോയിട്ട് ഈ കപ്പാസിറ്റർ ഉണ്ടോ എന്നുള്ളതും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ കാണുന്നതാണ് കപ്പാസിറ്റർ. അപ്പോൾ നമുക്കൊന്ന് ഇലക്ട്രിക്കൽ ഷോപ്പിലേക്കൊന്ന് പോകാം. ഓക്കെ, കടയിലെത്തിയിട്ടുണ്ട് നമ്മൾ. അവിടെ ഈ കപ്പാസിറ്റർ ഉണ്ടോ? ഇതൊന്നും എത്ര റേറ്റ് എത്രയാണ്? 25 25 ഓക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ വാങ്ങിയിട്ട് വീട്ടിലെത്തി. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അതൊന്ന് ഫിറ്റ് ചെയ്യേണ്ട ഒരു വർക്കും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് മുകളിലേക്ക് കയറാം. ഞാൻ കോണിമേ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ആദ്യം ഊരിൽ അതുപോലെ തന്നെ സെറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ ബ്ലാക്ക് വയറായിരുന്നു ഫസ്റ്റ് എടുത്തത്, അതുപോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കണം. മുകളിൽ തന്നെ അതുപോലെ ഫിറ്റ് ചെയ്തിടുക. ഓക്കെ, മുകളിൽ അതുപോലെ ഫിറ്റ് ചെയ്യാം. നിങ്ങൾ ഏത് വയറായിരുന്നു ആ ഊരിയിരുന്നു അതുപോലെ തന്നെ കൊടുത്താൽ മതി. കറണ്ട് ഓഫ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. ഓക്കെ, ഫസ്റ്റത്തെ വയർ നമ്മൾ അത് ഫിറ്റ് ചെയ്തു. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ വയറും അതുപോലെ സെറ്റ് ചെയ്തിടാം. അപ്പോൾ അതുപോലെ രണ്ടാമത്തെ വയറും സെറ്റ് ചെയ്തിടാം.
ഓക്കെ, രണ്ടും കൊടുത്തു. ഇനി കപ്പാസിറ്റർ നമുക്ക് ആ ക്ലിപ്പിലേക്ക് ഒന്ന് കൊടുക്കിടണം. അതിനായിട്ട് നമ്മളൊന്ന് ഈ ക്ലിപ്പിലേക്ക് കൊടുക്കിടാം. ഇപ്പോൾ കപ്പാസിറ്റർ അതിൽ കൊടുത്തിട്ടുണ്ട്, വയറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരുപോലെ തന്നെയാണ്. ഇനി അതിൻ്റെ കപ്പൊന്ന് കീബോർഡ് കാത്തുക. സ്ക്രൂ ടൈപ്പ് ആണെങ്കിൽ അത് കൊടുക്കുക. ഇനി നമുക്ക് ഫാൻ ഇട്ട് നോക്കാം. ഓക്കെ, വളരെ ഉഷാറായിട്ടുണ്ട്. ഒരുപാട് നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ